ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഇന്നലെ നമ്മള് രണ്ടാമത്തെ അധ്യായം 60 വരെയാണ് എടുത്തത്. എത്ര വരെ എടുത്ത്? 60 വരെ എടുത്തു അല്ലെ? മൂന്നാമത്തെ നമ്മള് എന്തൊക്കെയാ ഇന്നലെ പഠിച്ചത്? ഇന്നലെ 43 പറഞ്ഞത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചാ പറഞ്ഞത് അല്ലെ? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്നവർക്ക് ഓരോരോ ലക്ഷ്യം ഉണ്ടായിരിക്കുള്ളൂ. ഭഗവാൻ മാത്രമായിരിക്കും, അല്ലാത്തവരെങ്ങനെയായിരിക്കും? പല വഴി കൂടെ പോകുന്നവരായിരിക്കും എന്ന് പറഞ്ഞു അല്ലെ നമ്മള്. അതാണ് കൃഷ്ണാവബോധത്തില് ചെയ്യുന്നത്. പിന്നെന്താണ്? അങ്ങനെയുള്ളവരുടെ ബുദ്ധി, കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്നവരുടെ ബുദ്ധി നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും അവര്, അല്ലാത്തവരുടെ ബുദ്ധി പല ശാഖകളിലുള്ളതായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്താ പറഞ്ഞത്? ദ്വന്ദ്ങ്ങളെ അതിക്രമിക്കണം, ത്രിഗുണങ്ങളെ അതിക്രമിക്കണം, അതീന്ദ്രിയ മേഖലയിലേക്ക് ഉയരണം. പിന്നെ വേദങ്ങളുടെ മുഖ്യ വിഷയം നമുക്ക് മനസ്സിലായി, എന്താണ്? ത്രിഗുണങ്ങളാണെന്ന് മനസ്സിലായി. പിന്നെ അത് മാത്രല്ല, ഭൗതികമായ സുഖങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് എന്തുണ്ടാവില്ല? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാനുള്ളൊരു നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല, അവർക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല എന്ന് കണ്ടു. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? നമുക്ക് എന്ത് മാത്രം മണ്യവാധികാരസ്ഥേ, നമുക്ക് എന്ത് മാത്രമേ പറ്റുള്ളൂ? നമുക്ക് നമ്മുടെ കർമ്മം ചെയ്യാന്നല്ലാതെ കർമ്മത്തിന്റെ ഫലവും ആഗ്രഹിക്കാൻ പറ്റില്ല, അതിന്റെ ഫലവും ആഗ്രഹിക്കാനും പറ്റില്ല. ആ കർമ്മത്തിന്റെ പിന്നെന്താ പറഞ്ഞ വേറൊരു കാര്യം, അതിന്റെ ആ കാരണം, കർമ്മത്തിന്റെ ഫലത്തിന് കാരണം ഞാനാണെന്ന് പറയാനും ആർക്ക് സാധിക്കില്ല. ഉടമസ്ഥാവകാശം ചെയ്യാൻ പറ്റില്ല. നമുക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ ഉള്ളൂ, കർമ്മത്തിന്റെ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. പിന്നെ അതുപോലെ തന്നെ ഉടമസ്ഥാവകാശവും അവകാശപ്പെടാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മള് കർമ്മം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് എന്തും പറ്റില്ല, കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കില്ല എന്ന് 47-ാമത്തെ ശ്ലോകം. പ്രധാനപ്പെട്ട നല്ലൊരു ശ്ലോകമാണത്. പിന്നെ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ജയവും പരാജയവും ഒന്നും നോക്കാതെ നമ്മൾ കർമ്മം ചെയ്യണം എന്നുള്ളത് പറയാണ്. പിന്നെ വേറെ എന്താ പറഞ്ഞത്? ഇതൊന്നും ചെയ്യാതെ നമ്മൾ ഈ ഭൗതികത്തിൽ വന്നിട്ട് ഒന്നും ചെയ്യാതെ തിരിച്ചു പോകണമെങ്കിൽ നമ്മൾ ആരാണ്? കൃപണന്മാരാണ് അല്ലെ? കൃപണന്മാരാണെന്ന് പറഞ്ഞു. പിന്നെന്താ പറയുന്നത്? ഇന്നലെ എന്ത്? ആദിപുരാണത്തിൽ ഭക്തന്റെ ഭക്തനെ സേവിക്കുക. ഭഗവാൻ പറഞ്ഞത് എന്താണ്? ഭഗവാനല്ല, ഭഗവാനെ സേവിക്കുന്നതിനേക്കാളും ഭഗവാൻ ഇഷ്ടം ഭഗവാന്റെ ഭക്തന്റെ ഭഗവാൻ ഇഷ്ടം എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ? പിന്നെന്താ പറഞ്ഞ? സ്ഥിതപ്രജ്ഞനാരാണ്? ആസക്തി, ഭയം, ക്രോധങ്ങൾ എല്ലാത്തിനെയും ഇല്ലാത്തവനായ യോഗ്യ സ്ഥിതപ്രജ്ഞൻ. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തിയാണ് അത് സ്ഥിതപ്രജ്ഞ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം.
സാധിക്കും. പിന്നെന്താ പറഞ്ഞത്? നമ്മളെ സ്ഥിതപ്രജ്ഞ ദിവ്യാവബോധം വിട്ടല്ലോ. ദിവ്യാവബോധത്തെ പറ്റി പറഞ്ഞല്ലോ. അതാണ് വരുന്നത്. സ്ഥിതപ്രജ്ഞനെ കുറിച്ച് പറയുമ്പോഴല്ലേ ദിവ്യാവബോധം വരുന്നത്. പിന്നെ സ്ഥിതപ്രജ്ഞ എങ്ങനെയായിരിക്കും? ത്രിവിധ ക്ലേശങ്ങൾ ക്ലേശങ്ങളുണ്ട്. ആധ്യാത്മികം, ആധ്യാത്മികം, ആദി ഭൗതികം, ആദി ദൈവികം. ത്രിവിധ ക്ലേശങ്ങൾ അല്ലെ? ഈ ത്രിവിധ ക്ലേശങ്ങൾ എന്തുണ്ടാവില്ല, ആൾക്ക് പ്രക്ഷുബ്ധനാകില്ല അല്ലെ? ഒരേപോലെ എന്തുണ്ടാവില്ല, ആസക്തി, ക്രോധം ഇതിൽ നിന്നൊക്കെ മുക്തനായിരിക്കും. അങ്ങനെയുള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ നമ്മൾ പറഞ്ഞത്. അപ്പൊ ത്രിവിധ ക്ലേശങ്ങൾ ഏതൊക്കെയാണ്? ആധ്യാത്മികം, ആദിഭൗതികം, ആദി ദൈവികം. ആധ്യാത്മികം എന്താണ്? ശരീരത്തിന് ഉണ്ടാകുന്ന ദുഃഖത്തെയാണ് ആത്മഹത്യ. ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ നമുക്ക് ഉണ്ടാവുന്ന ദുഃഖം. പിന്നെ വന്നിട്ട് ആദി ഭൗതികം, മറ്റുള്ള ജീവികളിൽ നിന്നും ഉണ്ടാകുന്നത്. ശത്രുക്കളിൽ നിന്നുണ്ടാകുന്നതും. പിന്നെ മൂന്നാമത്തത് ആദി ദൈവികം, ഭൗതിക പ്രകൃതി, പ്രളയം, മഴ, കാറ്റ്, ഭൂകമ്പം എന്നിവയാണ്. ഇനി അടുത്തത് എന്താ പറഞ്ഞത്? ദൈവികമായിട്ടുള്ള അതായത് എന്താ പറഞ്ഞത്? അത് ഭൗതിക പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ക്ലേശങ്ങൾ. അതിദൈവികം പറഞ്ഞു അല്ലെ? പിന്നെ അതിദൈവികം. പിന്നെന്താ പറഞ്ഞ നമ്മള് വേറെ? ആമയെ പോലെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാനും സാധിക്കും. ആവശ്യമുള്ളപ്പോ നമ്മൾ പുറത്തേക്ക് എടുക്കണം, അല്ലാത്ത നമ്മൾ എന്ത് ചെയ്യണം? പിൻവലിച്ചിരിക്കണം. നമ്മൾ ഇന്ദ്രിയങ്ങൾ എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കണം? ഭഗവാന്റെ സേവനത്തിനായിട്ടാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ അല്ലെ? അല്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ആവശ്യമില്ലാത്തതാണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ്? നമുക്ക് പ്രയോജനം ഇല്ലാത്ത കാര്യങ്ങൾ അങ്ങനെയുള്ള നമ്മൾ എന്ത് ചെയ്യണം? ആമയെ പോലെ നമ്മളത് പിൻവലിക്കാനായിട്ട് നമുക്ക് സാധിച്ചിരിക്കണം. അങ്ങനെ ചെയ്യുന്ന വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന്. പിന്നെന്താ പറഞ്ഞത്? അംബരീഷ് രാജാവിന്റെ കഥ. അംബരീഷ് മഹാരാജാവിന്റെ അത് വെച്ച് നിർത്തിയത് അല്ലെ നമ്മള്? മാതാജി, 59ാമത്തെ ശ്ലോകത്തിൽ ഒരു മദനമോഹനെ പറ്റി പറഞ്ഞല്ലോ, അതൊരു ഒന്നും കൂടി വിശദീകരിക്കാമോ? എത്രയല്ലേ? 59 ഒരു മദനമോഹനെ പറ്റി മദനമോഹനൻ വെച്ച് ഭഗവാനെ പറയുന്നതാണ്. അതായത് കാമദേവന്മാരെ പോലും ആകർഷിക്കുന്ന സൗന്ദര്യമാണ് ആർക്ക്? കാമദേവന്മാരെ പോലും ആകർഷിക്കുന്ന സൗന്ദര്യമാണ് ഭഗവാനുള്ളത്. അതുകൊണ്ട് ഭഗവാന് മദനമോഹനൻ എന്നാ പറയുന്നത്. ഭഗവാനെ പറയുന്നത് മദനമോഹനൻ എന്നാണ് ഭഗവാനെ പറയുന്നത്. നമ്മളത് പഠിക്കും. 3ാമത്തെ ലെവലിൽ നമ്മളതൊക്കെ പഠിക്കുന്നുണ്ട്. അതായത് കാമദേവന്മാരെ പോലും ആകർഷിക്കുന്ന സൗന്ദര്യമാണ് ഭഗവാനുള്ളത്. എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു സൗന്ദര്യമാണ് ഭഗവാന്റെ. അതുകൊണ്ട് ഭഗവാനെ മദനമോഹനൻ എന്ന് പറയും. രാധാറാണിയെ മദനമോഹന മോഹിനി എന്ന് പറയും. കാരണം മദനമോഹനനെ പോലും ആകർഷിക്കുന്ന സൗന്ദര്യമാണ് ആർക്ക്? രാധാറാണിക്ക്. അതുകൊണ്ട് മോഹന മോഹിനി എന്നാണ് രാധാറാണിയെ പറയുന്നത്. അതെ, പക്ഷെ ആ ശ്ലോകത്തില് ഇന്ദ്രിയ നിയന്ത്രണത്തെ പറ്റിയല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ആ ഒരു കമ്പാരിസൺ എങ്ങനെയാന്നുള്ളത് പിന്നീട് വരുമല്ലേ അത്? ഏതിലാ പറഞ്ഞ? 59ആണോ? അതെ അതെ, അതിൽ ഇന്ദ്രിയ നിയന്ത്രണങ്ങളെ പറ്റിയാണല്ലോ പറയുന്നത്. എന്നിട്ട് ഈ മദനമോഹനെ ഉദാഹരിക്കുക ചെയ്തത്. അപ്പൊ എന്താണ് ഒരു കമ്പാരിസൺ എന്നുള്ളൊരു ക്ലാരിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകർഷണം ഉണ്ടാകേണ്ടത് എന്തിനോട് മാത്രമാണ്? ഭഗവാന്റെ സൗന്ദര്യം. ഭഗവാൻ ഭൗതികമായിട്ടുള്ള അത് പറയുന്നത് ക്ഷണികമായിട്ടുള്ളതിലും നമുക്ക് എന്തുണ്ടാവാൻ പാടില്ല? സൗന്ദര്യം. അതിലല്ല നമ്മൾ സൗന്ദര്യം കാണും. ഭഗവാന്റെ സൗന്ദര്യം നമ്മൾ കണ്ടു കഴിഞ്ഞാല് ക്ഷണികമായിട്ടുള്ള സൗന്ദര്യങ്ങൾ മുഴുവൻ നമുക്കൊന്നും അല്ല എന്ന് തോന്നുന്നു. കാരണം ഭഗവാൻ അത്രയും സൗന്ദര്യമുള്ളതാണ്. ഇപ്പൊ കാമദേവന്മാരെ പോലും ആകർഷിക്കുന്ന സൗന്ദര്യമാണ് ഭഗവാന്റെ. ഭഗവാനിൽ നമുക്കൊരു പ്രാവശ്യം ആകർഷണം കണ്ടു കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ മുന്നിൽ കാണുന്ന എല്ലാത്തിനും നമുക്ക് ക്ഷണികമായിട്ടുള്ളതൊക്കെ നമുക്ക് എന്ത് തോന്നും? അതിനോട് ഒരു പുല്ല് പോലെ തോന്നാന്ന് പറയില്ല. നമുക്ക് അതിനോടൊന്നും യാതൊരുവിധ ആകർഷണം നമുക്ക് തോന്നുന്നുണ്ടാവില്ല എന്ന്. അതായിരിക്കും അവർ പറഞ്ഞിട്ടുണ്ടാവുക. അങ്ങനെ അതായത് ഭഗവാനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോ ഭഗവാൻ എല്ലാവരെയും ആകർഷിക്കുന്നവനാണല്ലോ. അപ്പൊ മറ്റുള്ളതൊക്കെ അവിടെ നമുക്ക് ഭഗവാനോടൊപ്പം ഒരു ആകർഷണം വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനോടും നമുക്ക് എങ്ങനെയായിരിക്കും? അതിനെ വെച്ച് നോക്കുമ്പോ ഒന്നും അല്ലത്. അപ്പൊ നമുക്കത് അതിനോട് താല്പര്യം തോന്നില്ലല്ലോ. മനസ്സിലായോ പ്രഭുവിന്? ശരി.
ഇവിടെ പറയുന്നത് തന്നെ ഇവിടെ പറഞ്ഞ കൃഷ്ണാവബോധത്തിന്റെ പുരോഗമനത്തിൽ പരമപുരുഷനായ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവനാകട്ടെ ജഡമായ പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ചവർക്ക് ബാക്കിയുള്ള വസ്തുക്കളിൽ നമുക്കൊന്നും തോന്നില്ല, നമുക്കൊരു ആകർഷണം അതിനോട് തോന്നില്ല. കാരണം ഭഗവാൻ അത്രയും ആകർഷകനായിട്ടുള്ള വ്യക്തിയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനോട് ആകർഷണം തോന്നിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഒരിക്കലും ആകർഷണം ഉണ്ടാവില്ല എന്ന്. ഈ 60, 61 എടുക്കണ്ട, നമ്മൾ ഏതെടുക്കണ്ടെന്ന്? 61. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വാശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ. ഇന്ദ്രിയങ്ങളെ മുഴുവനായിട്ടും നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് ആര്? സ്ഥിരബുദ്ധിയുള്ളവൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും നിയന്ത്രിച്ച് ഭഗവാനിൽ തന്നെ അവബോധം ഭഗവാനിൽ തന്നെ ഉറപ്പിക്കുക, അങ്ങനെയുള്ളവനാണ് ആര്? സ്ഥിരബുദ്ധി ഉള്ളവൻ എന്ന് പറയുന്നത്. ഇവിടെ യോഗത്തിൽ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. അപ്പൊ നമുക്കറിയാം കൃഷ്ണാവബോധം എന്ന് പറയുന്നത് യോഗത്തിന്റെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ ഇന്ദ്രിയ വിജയം സാധ്യമല്ല. ഉദാഹരണം, ദുർവാസ മഹർഷിയുടെ കഥ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു അല്ലെ. ദുർവാസ മഹർഷിയും അംബരീഷ് മഹാരാജാവും തമ്മിലുള്ള. അപ്പൊ ആ കൃഷ്ണാവബോധത്തില് ഇന്ദ്രിയ വിജയം നമുക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്? കൃഷ്ണാവബോധത്തിലൂടെ സാധിക്കുന്നത്. അതിന് ഉദാഹരണമാണ് മഹർഷി ദുർവാസ പറയും. അതേപോലെ തന്നെ അംബരീഷ് മഹാരാജാവിനെ നമ്മൾ പറഞ്ഞു. അംബരീഷ് മഹാരാജാവ് എങ്ങനെയാ ചെയ്തതെന്ന് അവിടെ പറയാണ്. അംബരീഷ് മഹാരാജാവ് തന്റെ മനസ്സിനെ ശ്രീകൃഷ്ണ പാതാരവിന്ദങ്ങളിൽ ഉറപ്പിച്ചു. അപ്പൊ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലാണ് അംബരീഷ് മഹാരാജാവിന്റെ മനസ്സിനെ അദ്ദേഹം ഉറപ്പിച്ചത്. ഭഗവത് ധാമത്തെ വർണ്ണിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചു. ക്ഷേത്രം ശുദ്ധീകരിക്കുന്നതിൽ കൈകൾ ഉപയോഗിച്ചു. ഭഗവത് കഥാശ്രവണത്തിൽ കർണങ്ങളും തദ്രൂപ ദർശനത്തിൽ കണ്ണുകളും ഭക്തരുടെ ശരീര സ്പർശനത്തിൽ സ്വദേഹവും തൃപ്പാദാർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കുന്നതിൽ നാസികയും ഭഗവാൻ അർപ്പിച്ച തുളസീതലങ്ങൾ ആസ്വദിക്കുന്നതിൽ രസനയും ഏർപ്പെട്ടു. കൃഷ്ണക്ഷേത്രങ്ങളിലേക്കുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ നീങ്ങി. ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം കൃഷ്ണന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗുണവിശേഷങ്ങളും അദ്ദേഹത്തിന് മത്പര ഭക്തനാകാൻ യോഗ്യത നേടിക്കൊടുത്തു. ഇവിടെ എന്താണ് പറഞ്ഞത്? ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് ആരെ കുറിച്ച് പറയുന്നത്? അംബരീഷ് മഹാരാജാവിനെ പറയുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ഭഗവാന്റെ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ച സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നാ പറയുന്നത്. ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. പാതാരവിന്ദങ്ങള് മനസ്സ് ഭഗവാന്റെ പാദങ്ങളിൽ ഉറപ്പിച്ചു. ഭഗവാനെ വർണ്ണിക്കുന്നതിന് വാക്കുകൾ ഉപയോഗിച്ചു. ക്ഷേത്രം ശുദ്ധീകരിക്കാൻ കൈകൾ ഉപയോഗിച്ചു. ശ്രവണത്തിന് ഭഗവാന്റെ കഥകൾ ശ്രവിക്കാൻ വേണ്ടി കർണങ്ങൾ ഉപയോഗിച്ചു. രൂപം ദർശിക്കാൻ കണ്ണുകൾ ഉപയോഗിച്ചു. ശരീരം സ്പർശനത്തില് ദേഹം ഉപയോഗിച്ചു. ഭക്തന്മാരുടെ തൃപ്പാദന അർച്ചനയ്ക്ക് പുഷ്പങ്ങൾ അർച്ചനയ്ക്ക് ഉപയോഗിച്ച പുഷ്പങ്ങൾ മണക്കാൻ നാസിക ഉപയോഗിച്ചു. അർപ്പിച്ച തുളസീതളങ്ങളിൽ ആസ്വദിക്കാനായിട്ട് രസന നാവ് ഉപയോഗിച്ചു. ക്ഷേത്രങ്ങളിലേക്കുള്ള ദേശങ്ങളിലേക്ക് രാജാവിന്റെ കാലുകൾ ഭഗവാന്റെ ക്ഷേത്രങ്ങളിലേക്ക് പോകാനായിട്ട് കാലുകൾ ഉപയോഗിച്ചു. ശിരസ് ഭഗവാനെ പ്രണമിച്ചുകൊണ്ടിരുന്നു. ആഗ്രഹം ഭഗവാന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റുന്നതിൽ മാത്രമായിരുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ അഭിഷ്ടങ്ങൾ നിറവേറ്റാന്ന് മാത്രമായിരുന്നു. ആരുടെ ആഗ്രഹം? അംബരീഷ് മഹാരാജാവിന്റെ ആഗ്രഹം. ഇത്രയും ഗുണവിശേഷങ്ങൾ ആർക്കുണ്ടായിരുന്നു? അംബരീഷ് മഹാരാജാവിന് ഉണ്ടായിരുന്നു. വിഷയാൻ പുംസ സംഗസ്തേ
സംഗസ്ത്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായതേ സംഗസംജായതേ കാമ കാമ ക്രോധാപി ജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും കാമത്തിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പൊ നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളതായിരുന്നു നമ്മൾ പറഞ്ഞു വന്നത് അല്ലെ. കാരണം കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും എന്ന് പറഞ്ഞു? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മള് എന്തൊക്കെ ചെയ്താലും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതിന് ഉദാഹരണമായിട്ട് നമ്മൾ ദുർവാസ മഹർഷിയുടെ അംബരീഷ് മഹാരാജാവിനെ കുറിച്ച് പറഞ്ഞു. ഇന്ദ്രിയ വിഷയങ്ങളെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കാണ് എന്തുണ്ടാകുന്നത്? ആസക്തി ഉണ്ടാകുന്നത്. ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും? കാമം വരും. കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം ഉണ്ടാകും. എവിടെ നിന്നാണ്? ഇന്ദ്രിയ വിഷയത്തുമ്മലാണ് നമ്മൾ തുടങ്ങുന്നത്. കൃഷ്ണാവബോധമില്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ ഭൗതിക തൃഷ്ണയ്ക്ക് വശപ്പെടും. അപ്പൊ കൃഷ്ണാവബോധമില്ലാത്തവർ ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ അത് എന്തിനായിട്ട് ബന്ധപ്പെട്ട വരുന്നത്? ഭൗതികമായ ആഗ്രഹങ്ങളായിട്ടാണ് വരുന്നത്. ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അതത്രേ ഭക്തന്റെ വിജയരഹസ്യം. ഒരു ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവാന്റെ സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളും അവഗണിക്കും. അതാണ് ഒരു ഭക്തന്റെ വിജയരഹസ്യം എന്ന് പറയുന്നത്. എന്താണ്? ഭഗവാനുമായിട്ടുള്ള ഒരു സമ്പർക്കത്തിലൂടെ ആ ഭക്തൻ ആത്മീയമാനന്ദ പരമാനന്ദം അനുഭവിക്കുന്നത് കൊണ്ട് ഭൗതികമായിട്ടുള്ള സുഖങ്ങളൊക്കെ അവഗണിക്കാൻ ആർക്ക് സാധിക്കും? ഒരു ഭക്തന് സാധിക്കും. അതാണ് ആ ഭക്തന്റെ വിജയരഹസ്യം എന്ന് പറയുന്നത്. ഇനി എന്താ പറയണത്? ക്രോധാർഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴവും ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പൊ ക്രോധത്തിൽ നിന്ന് സമോഹം, സമോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും എന്താണ്? സർവനാശം. ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് സർവനാശം സംഭവിക്കും. അപ്പൊ ക്രോധം ഫസ്റ്റ് നമ്മൾ ഇന്ദ്രിയ വിഷയത്തിൽ നമുക്ക് അതിനോട് എന്തുണ്ടാകും? കാമം അല്ലെ. ഫസ്റ്റ് എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളെ ചിന്തിക്കുമ്പോൾ അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് കാമം ഉണ്ടാകും. കാമത്തിൽ നിന്ന് ക്രോധം ഉണ്ടാകും. ക്രോധത്തിൽ നിന്ന് സമോഹം, സമൂഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവ്, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും. ഇത് എവിടെ നിന്നാ തുടങ്ങുന്നത്? നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ. നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന് കാരണം. ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായി ഒന്നും തന്നെ ഇല്ലെന്ന് കൃഷ്ണാവബോധത്തിന്റെ വികാസത്താൽ ഭക്തന് മനസ്സിലാകും. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകനെന്ന് അറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത്, അതായത് പ്രസാദം കൈക്കൊള്ളുന്നു. ഭക്തൻ കൃഷ്ണാവബോധത്തോടെ പ്രസാദം ഉണ്ണുന്നു. അപ്പൊ ഭഗവത് സേവനത്തിന് ഉപയുക്തമാകാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ലെന്ന്, എല്ലാതും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാവും? കൃഷ്ണാവബോധത്തിന്റെ വികാസത്തിലൂടെ നമുക്ക് മനസ്സിലാകാം. ഇപ്പൊ നമ്മൾ ഉദാഹരണം പറയല്ല, സൂം. നമ്മളിപ്പോ സൂമിലാണ് നമ്മൾ എന്ത് കാണുന്നത്? ഈ ക്ലാസ്സുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ നമുക്കത് ഉപയോഗിക്കാം. ഇപ്പൊ യൂട്യൂബ് നമ്മൾ എന്തിനു ഉപയോഗിക്കാം? ഭഗവാന്റെ കുറെ കീർത്തനങ്ങൾ കിട്ടും, കുറെ ക്ലാസ്സുകൾ കിട്ടും, റെക്കോർഡ് ക്ലാസ്സുകൾ, ഇതൊക്കെ നമുക്ക് യൂട്യൂബിൽ കിട്ടും. നമുക്കപ്പൊ ഇതെല്ലാത്തിനും എന്ത് ചെയ്യാം? ഭഗവാന്റെ സേവനത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ മൊബൈൽ ഉപയോഗിക്കും, ഇതൊക്കെ ഭഗവത് സേവനത്തിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. എല്ലാം നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അത് എന്തിനു ഉപയോഗിക്കാം? ഭഗവാന്റെ സേവനത്തിനായിട്ട് നമുക്ക് ഒക്കെ കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധം വികസിക്കുമ്പോൾ നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ എല്ലാതും എന്ത് ചെയ്യും? ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം അത് ഭഗവാന്റെ കാരുണ്യം നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. രാഗദ്വേഷവിമുക്തൈസ്തു വിഷയാനി ഇന്ദ്രിയൈശ്വര്യൻ ആത്മവശ്യർ വിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. എപ്പോഴാണോ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനാകുന്നത്? രാഗദ്വേഷങ്ങൾ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, ഇഷ്ടമുള്ളതും അനിഷ്ടമായിട്ടുള്ള ഇഷ്ടമില്ലാത്തതും, അതിൽ നിന്ന് വിമുക്തനുമായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും.
കൃഷ്ണാവബോധം തികഞ്ഞ ഒരാൾ വൈശിക മേഖലയിലാണെന്ന് തോന്നുമെങ്കിലും കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും. അപ്പൊ നമുക്ക് തോന്നാം കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി, നമുക്ക് തോന്നാം അത് വൈശിക മേഖലയിലാണെന്ന് തോന്നും, ഭൗതികമായിട്ടുള്ള ചിന്തകളിലാണ് നമുക്ക് തോന്നാം. പക്ഷെ കൃഷ്ണാവബോധം ഉള്ളത് കൊണ്ട് തന്നെ വിഷയബോധങ്ങളിൽ അനാസക്തനായിരിക്കും അദ്ദേഹം, ഭൗതികമായ വിഷയങ്ങളിലെ അനാസക്തനായിരിക്കും അദ്ദേഹം. ഭക്തന്റെ താല്പര്യം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക മാത്രമാകിയാൽ മറ്റെല്ലാ ആസക്തികളിൽ നിന്നും അയാൾ മുക്തനാണ്. അപ്പൊ ഭക്തന്റെ താല്പര്യം എപ്പോഴെന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ മാത്രമാണ് ഒരു ഭക്തൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള എല്ലാ തരത്തിലുള്ള ആസക്തികളിൽ നിന്നും ആര് മുക്തനായിരിക്കും? ഒരു ഭക്തൻ മുക്തനായിരിക്കും. തന്റെ പ്രവർത്തികളെല്ലാം കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമായതുകൊണ്ട് ഭക്തന് അവയ്ക്കുമേൽ നിയന്ത്രണമുണ്ട്. അപ്പൊ ഭക്തൻ പ്രവർത്തിക്കുന്നത് മുഴുവൻ ആരുടെ നിർദ്ദേശം അനുസരിച്ചാണ്? ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും ഭക്തൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭക്തന് അതിന് മേലെ നിയന്ത്രണങ്ങളുണ്ട്. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് മാത്രമേ ഭക്തൻ പ്രവർത്തിക്കുന്നുള്ളൂ. ഭക്തന് കൈവരുന്ന അഹേതുകമായ ഒരു ഭഗവത് പ്രസാദമാണ് എന്ത്? കൃഷ്ണാവബോധം. കൃഷ്ണാവബോധം എന്ന് പറയുന്നത് അഹേതുകമായിട്ടുള്ള ഭഗവാന്റെ പ്രസാദമാണ്. നമുക്ക് ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രസാദം, ഭഗവത് പ്രസാദമാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കാരണം എല്ലാവർക്കും എന്തുണ്ടാവില്ല? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ എല്ലാവർക്കും സാധിക്കില്ല. പ്രസാദേ സർവ ദുഃഖാനാം ഹാനിരസ്യോപചായതേ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പരിവതിഷ്ഠതേ. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ ഒരാൾക്ക് ഭൗതികതയിലെ ത്രിവിധ ക്ലേശങ്ങൾ ഉണ്ടാകില്ല. സംതൃപ്തമായി ഈ അവബോധത്തിൽ അയാൾ താമസം വിന സ്ഥിതപ്രതിഷ്ഠനാകുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ തൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ഭൗതിക ത്രിവിധ ക്ലേശങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. കൃഷ്ണാവബോധത്തിൽ ഇപ്രകാരം തൃപ്തനായ വ്യക്തിയെ ത്രിവിധ ക്ലേശങ്ങൾ ഒരിക്കലും ബാധിക്കില്ല. സംതൃപ്തനായ ഈ അവബോധത്തിൽ അയാൾ താമസം വിനാ സ്ഥിരപ്രതിഷ്ഠനാകും. അപ്പൊ അയാൾക്ക് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? ത്രിവിധ ക്ലേശങ്ങള് കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ ബാധിക്കില്ല. നാസ്തി ബുദ്ധിരയുക്തസ്യ നാചായുക്തസ്യ ഭാവന നാചാഭാവയതശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമില്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ? അപ്പൊ പരമപുരുഷനുമായി ബന്ധപ്പെടാത്ത ഒരു വ്യക്തിക്ക് എന്തുണ്ടാവില്ല? ദിവ്യ ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല. ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവർക്ക് അതില്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സമാധാനം ഉണ്ടാവില്ല. സമാധാനം ഇല്ലെങ്കിലോ നമുക്ക് സുഖം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ? ദിവ്യമായ ബുദ്ധി, അതായത് ശരിയായ ബുദ്ധി നമുക്ക് ഉണ്ടാവുള്ളൂ. ദൃഢനിശ്ചയം, ഉറച്ച മനസ്സും നമുക്ക് ഉണ്ടാവുള്ളൂ. കൃഷ്ണാവബോധം ഇല്ലാത്ത ഒരാൾക്ക് ശാന്തി കൈവരിക്കാൻ സാധ്യമല്ല. തപോയജ്ഞാദികളുടെ ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് കൃഷ്ണൻ തന്നെയാണെന്നും എല്ലാ പ്രപഞ്ച പ്രതിഭാസങ്ങളുടെയും ഉടമയും എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ സുഹൃത്തും അദ്ദേഹം ഒരാളാണെന്നും അറിയുന്നവർക്ക് ശരിയായ സമാധാനം ലഭിക്കൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് ശാന്തി കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. എന്താണ്? നമ്മൾ 5-ാമത്തെ അധ്യായത്തിൽ പഠിക്കാൻ പോകുന്നുണ്ട്. ശ്ലോകം ഏതാണ്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ജ്ഞാത്വം മാ ശാന്തി മത്സരി. അതായത് ഭോക്താവ്, എല്ലാ യജ്ഞങ്ങളുടെയും എല്ലാത്തിന്റെയും ആസ്വാദകൻ. ഭോക്താവ് ആരാണ്? ഭഗവാനാണ്. എല്ലാ ദേവന്മാരുടെയും ഉടമയാണ് ഭഗവാൻ. എല്ലാവരുടെയും അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ, അല്ലെ? അത് മനസ്സിലാക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ശാന്തി നേടാനായിട്ട്, സമാധാനം നേടാനും സാധിക്കുന്നത്. ഇതന്നെ ഇവിടെ പറയുന്നത് തപോയജ്ഞാദികളുടെ സത്ഫലങ്ങളെല്ലാം ആസ്വദിക്കുന്നത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണെന്നും പ്രപഞ്ച പ്രതിഭാസങ്ങളുടെ ഉടമയും ഭഗവാനാണ്, എല്ലാവരുടെ സുഹൃത്തും ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നവർക്ക് എന്ത് കിട്ടും? ശരിയായി സമാധാനം ലഭിക്കും. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനോ വിധീയതേ യത്തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവാമി വാംപസി. വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചഴയ്ക്കുന്നു. ഇപ്പോ എന്താണ് ഇവിടെ പറഞ്ഞ? വെള്ളത്തില് തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴയ്ക്കുന്നു. അപ്പൊ വെള്ളത്തിൽ കിടക്കുന്ന തോണി കിടന്ന് അലയുന്ന പോലെ ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ അതെന്ത് ചെയ്യും? മനുഷ്യന്റെ ബുദ്ധി അത്
വലിച്ചടയ്ക്കും. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അത് എന്ത് ചെയ്യും? ആ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ പിന്നെ ബാക്കി ഇന്ദ്രിയങ്ങളുമ്പോൾ പ്രവർത്തി നടക്കുകയാണെങ്കിൽ അത് വേണമെന്ന് തോന്നാണ്. അതേപോലെ അപ്പൊ അത് നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ബുദ്ധി അത് വലിച്ചഴച്ചുകൊണ്ടേയിരിക്കും. അതിലേക്ക് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മളെ ചിന്തകൾ എന്തായി? അതിനെ കുറിച്ചായി അതിലേക്ക് നമ്മളെ മാറിക്കൊണ്ടേയിരിക്കും. ഇന്ദ്രിയങ്ങളെ ഒന്നൊഴിയാതെ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തന നിരതമാക്കണം. അതാണ് മനസംയമനത്തിനുള്ള ശരിയായ മാർഗം. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തില് പ്രവർത്തന നിരതമാക്കുക. അതാണ് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരേ ഒരു മാർഗം. ഉദാഹരണമാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ അംബരീഷ് മഹാരാജാവ്. തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതുകൊണ്ട് സ്ഥിതപ്രജ്ഞൻ വെച്ചാരാണ്? ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ സാധിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇന്ദ്രിയങ്ങളെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഒന്നുകിൽ കൃഷ്ണാവബോധത്തിൽ മുഴുകിക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ സേവനത്തിൽ നിയോഗിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുണ്ടാവുള്ളൂ. യാനിശ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശ പശ്യതോ മുനേ. സർവ്വജീവജാലങ്ങൾക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അപ്പൊ എല്ലാവർക്കും രാത്രിയായിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ച വ്യക്തി എന്ത് ചെയ്യും? ഉണർന്നിരിക്കും. എല്ലാവരും ഉണർന്നിരിക്കുമ്പോഴോ അന്തർമുഖനായിട്ടുള്ള ആ മുനി ഉറങ്ങുകയും ചെയ്യും. അപ്പൊ എല്ലാവരും ഉണർന്നിരിക്കുമ്പോ ആ മുനി ഉറങ്ങുമ്പോ എല്ലാവരും ഉറങ്ങുമ്പോ ആ മുനി ഉണർന്നിരിക്കും. എന്താ ഇവിടെ പറയുന്നത്? ബുദ്ധിമാന്മാർ രണ്ട് വിധത്തിലുണ്ട്. എങ്ങനെയാണ് പറഞ്ഞത്? ഒന്ന്, വിഷയസുഖപ്രീതിക്ക് വേണ്ടുന്ന ഭൗതിക പ്രവർത്തനങ്ങളിൽ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവർ. ഒന്ന്, അതായത് ഭൗതികമായ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിശക്തി ഉപയോഗിക്കുന്ന ഒരു കൂട്ടര്. രണ്ടാമത്തവര് അന്തർമുഖരായി ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശീലിക്കുന്നവര്. രണ്ടാമത്തവര് എന്താണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കുന്നവര്. ഒന്നാമത്തവര് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നവര്, അതിനു വേണ്ടിയിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നവര്. അന്തർദൃഷ്ടിയായ ഋഷി ഭൗതിക കർമ്മികളുടെ ഈ രാവിൽ ഉണർന്നു തന്നെ ഇരിക്കും. അപ്പൊ അന്തർദൃഷ്ടിയായിട്ടുള്ള, അതായത് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കുന്ന ഋഷി എന്ത് ചെയ്യും? ഭൗതികമായിട്ടുള്ള കർമ്മികളുടെ രാവിലെ ഉണർന്നിരിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമികമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ അദ്ദേഹം ആത്മീയ സംസ്കാരത്തിന്റെ ആ മുന്നേറ്റം കൊണ്ട് അദ്ദേഹത്തിന് എന്ത് അനുഭവിക്കാൻ സാധിക്കാണ്? അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അതായത് ഇവിടെ പറയുന്നത് എന്താണ്? അന്തർമുഖനായ ആത്മസാക്ഷാത്കാരത്തിന് പ്രവേശിക്കുന്ന ബുദ്ധിമാന്മാര് രണ്ട് വിധത്തിൽ പറയുന്നത്. ഒന്ന്, വിഷയസുഖ പൂർത്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, അതായത് ഭൗതികമായിട്ട് നമ്മളെ ബുദ്ധി ഉപയോഗിക്കുന്നവര്. രണ്ടാമത്തവര് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവര്. ഈ അന്തർമുഖനായിട്ടുള്ള ഋഷി എന്താണ്? ചിന്താശീലനായ മനുഷ്യന്റെ പ്രവർത്തന രംഗം ഭൗതിക കൃത്യങ്ങളിൽ വ്യാപൃതരായവർക്ക് അപ്പൊ രാത്രിയായിരിക്കും. അപ്പൊ അന്തർമുഖനായ ഋഷിയുടെ ചിന്താശീലനായ മനുഷ്യന്റെ പ്രവർത്തന രംഗം ഭൗതിക കൃത്യങ്ങൾ വ്യാപൃതരായവർക്ക് രാത്രിയാണ്. ഇപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് പ്രവർത്തിക്കുന്ന ആ വ്യക്തിയെ കുറിച്ച് പറയുന്നില്ല. അന്തർമുഖനായ ഋഷിയുടെ ചിന്താശീലനായ മനുഷ്യന്റെ പ്രവർത്തന രംഗം എങ്ങനെയായിരിക്കും? ഭൗതിക കൃത്യങ്ങളിൽ വ്യാപൃതരായവർക്ക് രാത്രിയായിരിക്കും. എന്നാൽ ഭൗതികവാദിക്ക് എന്താണ്? ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് അങ്ങനെയുള്ള രാത്രികളിൽ അദ്ദേഹം എന്ത് ചെയ്യും? ഉറങ്ങിക്കിടക്കും. ഭൗതികമായ വാദിക്ക് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിയാത്തത് കൊണ്ട് അത്തരത്തിലുള്ള സമയത്തും എന്ത് ചെയ്യണം? ഉറങ്ങും. അതായത് അവരെന്ത് ചെയ്യുന്നില്ല? സാക്ഷാത്കാരത്തെ കുറിച്ച് ചെയ്യുന്നില്ല. ഹരേഷ്ണ മാതാജി ലീവ് ചെയ്തോളൂ കേട്ടോ. അന്തർദൃഷ്ടിയായ ഋഷിയാകട്ടെ ഭൗതിക കർമ്മികളുടെ ഈ രാവിൽ ഉണർന്നു തന്നെ ഇരിക്കും. ആത്മീയ സംസ്കാരത്തിന്റെ ക്രമമായ മുന്നേറ്റത്തിൽ അദ്ദേഹം അതീന്ദ്രിയമാനം അനുഭവിക്കും. അപ്പൊ അന്തർദൃഷ്ടിയായിട്ടുള്ള ഋഷി എന്ത് ചെയ്യും? ഭൗതിക കർമ്മികളുടെ രാവിലെ എന്ത് ചെയ്യും? ഉണർന്നു തന്നെ ഇരിക്കും. ഭൗതിക കർമ്മികളുടെ രാവിലും ഉണർന്നു തന്നെ ഇരിക്കും. ഭൗതിക കർമ്മികളാണെങ്കിലോ അവർക്ക് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിയാത്തത് കൊണ്ട് അവരും എന്ത് ചെയ്യും? അവര് ഉറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷെ ആരാണ്? ആത്മസാക്ഷാത്കാരത്തിന് പ്രവർത്തിക്കുന്നവര് ഉണർന്നുകൊണ്ടിരിക്കും.
അതായത് അവർ അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കും, മറ്റൊരു ഭൗതികമായ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. അപൂര്യമാണം അജലപ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി കാമായം പ്രവിശന്തി സർവേ സാശാന്തിമാപ്നോതി നാകാമകാമി. എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. മറിച്ച് ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവരല്ല. അപ്പൊ എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും എന്താണ്, ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ. സമുദ്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറഞ്ഞു കിടക്കുന്നത്, പക്ഷെ എന്നാലും അതിലേക്ക് എന്ത് വന്നുകൊണ്ടേയിരിക്കും? നദികള് വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യൻ മാത്രമാണ് ശാന്തി ലഭിക്കുന്നത്. അപ്പം അങ്ങനെ അതേപോലെ തന്നെ എന്താണ്, നമ്മുടെ ആഗ്രഹങ്ങള്, ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യനാണ് എന്ത് സാധിക്കുന്നത്? ശാന്തി നേടാനായിട്ട് സാധിക്കുന്നത്. മറിച്ച് ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകുന്നവനല്ല, ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല, ആഗ്രഹങ്ങള് നമ്മുടെ എന്താണ്, നമുക്ക് പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യൻ, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് പറയാം? ശാന്തി ലഭിക്കും. ആ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോകുന്ന വ്യക്തിക്ക് എന്തില്ല? ശാന്തി കിട്ടില്ല, സമാധാനം പോകും. കൃഷ്ണാവബോധം ഉറച്ചവന് ആവശ്യങ്ങളില്ല, സമുദ്രത്തെ പോലെയാണ് അയാൾ, സദാ പരിപൂർണനാണ്. കൃഷ്ണാവബോധം ഉറച്ച വ്യക്തിക്ക് എന്തില്ല? ആവശ്യങ്ങൾ ഉണ്ടാവില്ല. അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? സമ്പൂർണനായിരിക്കും. സമുദ്രത്തെ പോലെയാണ് അത് കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി. വിഹായ കാമാനിയ സർവാൻ പുമാൻ ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാര സാ ശാന്തി മതി ഗച്ഛതി. എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തരം ഉടമാവകാശ ബോധവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്കും ശാന്തി നേടാൻ കഴിയൂ. അപ്പൊ എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും മുക്തനായിട്ട് എല്ലാത്തരം ഉടമസ്ഥാവകാശവും മിഥ്യാഹംഭാവവും ഉപേക്ഷിച്ചവനായിട്ട് നിസ്പൃഹനായിട്ട് വർത്തിക്കുന്നവനാണ് എന്ത്? ശാന്തി നേടാനായിട്ട് സാധിക്കുക. അപ്പൊ വൈശ്വികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും, എല്ലാത്തിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യുക? മാറി നിൽക്കുക. എല്ലാത്തിൽ നിന്നും നമ്മള് മാറി നിൽക്കുക. പിന്നെന്താണ് പറഞ്ഞത്? സ്വയം വിമുക്തനായിട്ട്, എല്ലാത്തിൽ നിന്നും മുക്തനായിട്ട്, പിന്നെ എല്ലാത്തരം ഉടമസ്ഥാവകാശങ്ങളൊന്നും ഇല്ലാതെ മിഥ്യാഹംഭാവം ഉപേക്ഷിച്ചുകൊണ്ട് നിഷ്പൃഹനായിട്ട് വർത്തിക്കുക. അതായത് നിഷ്കാമനായിട്ട്, നമ്മൾ ഫലം ആഗ്രഹിക്കാതെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവന് എന്ത് ലഭിക്കും? ശാന്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാത്തിൽ നിന്നും മാറി നിൽക്കും. ഉടമസ്ഥാവകാശ ബോധം ഉണ്ടാവാൻ പാടില്ല, സ്വയം മുക്തനായിട്ടിരിക്കണം, ആഗ്രഹങ്ങൾ, വൈശ്വികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല, പിന്നെ നിഷ്കാമനായിട്ട് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ശാന്തി നേടാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധവനാകണമെന്ന അഭിലാഷം വാസ്തവത്തിൽ ആഗ്രഹമുക്തി തന്നെ. കൃഷ്ണാവബോധം ഉണ്ടാകണം എന്നുള്ള അഭിലാഷവും വാസ്തവത്തിൽ എന്താണ്? ആഗ്രഹമുക്തി തന്നെയാണ്. തന്റെ യഥാർത്ഥ സ്ഥിതി കൃഷ്ണന്റെ നിത്യദാസൻ എന്ന നിലയിലാണെന്നറിഞ്ഞ് ഈ ശരീരമാണ് താനെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെയും ലോകത്തിൽ ഏതൊരു വസ്തുവിലും ഉടമസ്ഥാവകാശം കരുതാതെയും ജീവിക്കലാണ് കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പരമകാഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ യഥാർത്ഥ സ്ഥിതിയെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാന്റെ നിത്യദാസന്മാരാണെന്ന് മനസ്സിലാക്കി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവത് സേവനമാണ് നമ്മുടെ ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. പിന്നെന്താണ് ചെയ്യേണ്ടത്? ശരീരത്താൽ താനാണെന്ന വ്യാമോഹത്താൽ ഒന്നും അവകാശപ്പെടാതെ, ലോകത്തിലെ ഒരു വസ്തുവും നമ്മുടേതല്ല, നമ്മൾ എന്താണ്? ഉടമസ്ഥാവകാശം നമുക്കില്ല. നമ്മളൊരു വാടക വീട്ടിൽ പോകുന്ന പോലെ. എല്ലാതും ആരുടെയാണ്? ഭഗവാന്റെയാണ്. എല്ലാതും ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങൾ ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെയാണ്. ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. നമുക്ക് അവകാശപ്പെട്ടത് മാത്രം നമുക്ക് ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്, അത് മാത്രമേ നമുക്ക് സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. വേറെ ഒന്നും നമുക്ക് എടുക്കാൻ പാടില്ല. ഈശോപനിഷത്തിൽ പറയുന്ന മന്ത്രമാണത്. നമുക്ക് അവകാശപ്പെട്ടത് മാത്രം. എന്താണ് പറയുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തില് എല്ലാ ചരാചരങ്ങളും ഭഗവാന്റെ സൃഷ്ടിയാണ്. ഓരോരുത്തർക്കും ഓരോ അവകാശം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും, മനുഷ്യർക്ക് ഇന്നത്, മൃഗങ്ങൾക്ക് ഇന്നത്, ഇങ്ങനെ ഓരോന്നോരോ നീക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അത് മാത്രം നമ്മൾ എടുക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരെ നമ്മൾ ഒരിക്കലും ആശിക്കാനോ നമ്മൾ എടുക്കാനോ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് എന്ത് പാടില്ല? ഒന്നിനോട് നമുക്കൊരു ഉടമസ്ഥാവകാശം കാണിക്കാതെ ചെയ്യാന്നുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധത്തിന്റെ പരമമായ കാഷ്ഠ എന്ന് പറയുന്നത്.
ഏഷാ ബ്രഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യാവി മുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേപി ബ്രഹ്മ നിർവാണമൃച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പഥമാണിത്. ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത്ധാമത്തിലേക്ക്. അപ്പൊ ഏതൊരു അവസ്ഥയിലെത്തിയാലാണോ മനുഷ്യന്റെ വിഭ്രാന്തി പോകുന്നത്, ആത്മീയമായിട്ടും ദൈവികവുമായിട്ടുള്ള ഒരു പഥം അതാണത്. ആ ഒരു വഴിയിലേക്ക് എത്താം. അവിടെ നിലയുറച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ എന്ത് സാധിക്കും? ഭഗവത്ധാമത്തിലേക്ക് എത്തും. അപ്പൊ നമ്മള് മരണസമയത്തും ഭഗവാനെ പറ്റി ചിന്തിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവത്ധാമത്തിലേക്ക് എത്താൻ സാധിക്കും. അതിപ്പോ നമ്മള് അത്രയും സമയമൊന്നും വേണ്ട. ഇപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് 7 ദിവസം കൊണ്ട്, അത്രയും ചെറിയൊരു സമയം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഭഗവത്ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. മനുഷ്യന് വിഭ്രാന്തി ഒഴിയണമെങ്കിൽ എന്താണ്? ആത്മീയമായിട്ടും ദൈവികമായിട്ടുള്ള ഒരു പദം അവിടേക്ക് എത്തണം നമ്മൾ. എന്നാൽ മാത്രമേ നമുക്ക് എങ്ങോട്ട് കടക്കാൻ സാധിക്കുള്ളൂ? ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. മരണസമയത്തും അതേ തുടർന്ന് കഴിഞ്ഞാല് നമുക്ക് വേഗത്തില് ഭഗവത്ധാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം അഥവാ ദിവ്യജീവിതം ഒരാൾക്ക് പെട്ടെന്ന് അനുഭവപ്പെട്ടെന്ന് വരാം. ഉദാഹരണമാണ് ഖഡ്വാംഗ മഹാരാജാവ്. അപ്പൊ കൃഷ്ണാവബോധം നമുക്ക്, അല്ലെങ്കിൽ ആ ദിവ്യമായ ജീവിതം പെട്ടെന്ന് നമുക്ക് അനുഭവപ്പെടാം. അതിനൊരു ഉദാഹരണം നമുക്ക് ഖഡ്വാംഗ മഹാരാജാവിന്റെ പറയാനായിട്ട് സാധിക്കും. ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ 2ാമത്തെ അധ്യായം ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായിട്ട് സംഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അധ്യായം 2ാമത്തെ എന്താണ് ഭഗവത്ഗീതയുടെ ഉള്ളടക്കമായിട്ടാണ് ഭക്തി വിനോദ ഠാക്കൂർ ഈ അധ്യായത്തെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധം നമുക്ക് ആ ദിവ്യമായ ജീവിതം പെട്ടെന്ന് നമുക്ക് പെടാം എന്നുള്ളതിന് ഉദാഹരണമാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. 48 മിനിറ്റ് കൊണ്ട്, സെക്കൻഡ് കൊണ്ടാ, 48 മിനിറ്റാന്ന് തോന്നുന്നു, 24 മിനിറ്റ് പറഞ്ഞത്. അദ്ദേഹം ആ ഒരു സമയം കൊണ്ട് അദ്ദേഹത്തിന് എന്ത് കിട്ടാണ്? അദ്ദേഹത്തിന് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ച വ്യക്തിയാണ് ആര്? ഖഡ്വാംഗ മഹാരാജാവ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഖഡ്വാംഗ മഹാരാജാവിന്റെ കഥയും കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം. അദ്ദേഹം എന്താണ് പറഞ്ഞ? ഖഡ്വാംഗ ഇഷാഗ് വംശത്തിലെ ഒരു രാജാവാണ് ഖഡ്വാംഗ മഹാരാജാവ്. ശ്രീരാമചന്ദ്രന്റെ പൂർവികരിലെ ഒരാളായിട്ടിരുന്നു. അപ്പൊ ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു രാജാവായിരുന്നു അദ്ദേഹം. ദേവാസുര യുദ്ധം നടന്ന സമയത്ത് അറ്റൻഡൻസിന്റെ ലിങ്ക് ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്യാറെങ്കിൽ നമ്മുടെ ചാറ്റ് ബോക്സിൽ കിടക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. ഒരിക്കല് ദേവന്മാരും അസുരന്മാരും തമ്മില് ഭയങ്കര യുദ്ധം നടന്നു. അപ്പൊ ആ യുദ്ധം നടന്നപ്പോ അസുരന്മാരുടെ ശക്തിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സമയത്ത് ദേവന്മാരെന്ത് ചെയ്യാണ്? ഖഡ്വാംഗ മഹാരാജാവിന്റെ സഹായം തേടാണ്. അങ്ങനെ യുദ്ധത്തില് ഖഡ്വാംഗ മഹാരാജാവ് വിജയിച്ചു. ദേവന്മാരൊക്കെ വിജയിക്കാനായിട്ട് സഹായിച്ചു. അസുരന്മാരെ പരാജയപ്പെടുത്തി. അപ്പൊ ദേവന്മാര് നന്ദി സൂചകമായിട്ട് അദ്ദേഹത്തിനോട് എന്തെങ്കിലും വരം ആവശ്യപ്പെടാനായിട്ട് ചോദിച്ചു, വാഗ്ദാനം ചെയ്യാനായിട്ട്. അപ്പൊ അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിന് അറിയേണ്ടത് ഇത് മാത്രമായിരുന്നു. ആയുസിന്റെ ദൈർഘ്യം എത്രയാണെന്ന് മാത്രം ആണ് ആർക്കറിയേണ്ടതായിരുന്നു? ഖഡ്വാംഗ മഹാരാജിന് അറിയേണ്ടത്. എത്ര സമയം ഇനി ഞാൻ ജീവിച്ചിരിക്കുന്നു മാത്രമാണ് ആർക്കറിയേണ്ടതായിരുന്നത്? ഖഡ്വാംഗ മഹാരാജാവിന് അറിയേണ്ടത്. അപ്പോ പറഞ്ഞത് ആകെ 24 മിനിറ്റ്, അതായത് അത്ര സമയം അദ്ദേഹത്തിന് ബാക്കിയുള്ളൂ എന്നാണ് ദേവന്മാര് പറഞ്ഞപ്പോ ഭൗതികമായിട്ടുള്ള എല്ലാ സുഖങ്ങളും ത്യജിച്ച് അദ്ദേഹം ഉടനെ തന്നെ ഭൂമിയിലേക്ക് മടങ്ങി മോക്ഷം നേടാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള സമയം മുഴുവൻ അദ്ദേഹം ഭഗവാനെ ധ്യാനിച്ച് നാമം ജപിക്കാൻ ഉപയോഗിച്ചു. ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഭക്തിയിലൂടെ മോക്ഷം നേടാനായിട്ട് ആർക്ക് സാധിച്ചു? ഖഡ്വാംഗ മഹാരാജാവിനെ സാധിച്ചു. അതായത് നമുക്ക് മനസ്സിലാക്കുന്ന വെച്ചാൽ ഇതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയാണ് നമുക്ക്. ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം, അതായത് എത്രയും ചെറുതാണെങ്കിലും, നമ്മുടെ ജീവിതം എത്ര ചെറുതാണെങ്കിലും നമ്മൾ പൂർണ്ണ സമർപ്പണത്തോടു കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ലക്ഷ്യം നേടാനായിട്ട് സാധിക്കും. അപ്പൊ ദേവന്മാരോട് ചോദിച്ചപ്പോ 24 മിനിറ്റ് എന്നല്ലേ പറഞ്ഞത്? 24 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞപ്പോ ആ സമയം അദ്ദേഹം എന്താണ് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് ചിന്തിച്ച് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചു. പൂർണ്ണ സമർപ്പണം ചെയ്യാനായിട്ട് സാധിച്ച വ്യക്തിയാണ് ഖഡ്വാംഗ മഹാരാജാവ്. അതാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. ഇതിൽ നമ്മളെ ക്വസ്റ്റ്യൻസ് അധ്യായത്തില് ഒരെണ്ണം കണ്ട് ബാക്കിയുണ്ട് അല്ലെ? ഒരെണ്ണല്ലേ ലാസ്റ്റ് ബാക്കിയുള്ളത്? ആണോ? നമ്മുടെ ക്ലാസ്സിലല്ലേ അത്?
ഓക്കെ, അപ്പൊ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? വിഷയങ്ങളായിരിക്കും, ഇന്ദ്രിയ വിഷയങ്ങളെ ചിന്തിച്ചു കൊണ്ടുണ്ടാവുന്ന കാര്യങ്ങളായിരിക്കും ചിലപ്പോ. ആണോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ? അതെ അതെ, അത് തന്നെയാണ്. എന്താണ് പറഞ്ഞത് നമ്മളത്? ഇപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിൽ ആസക്തി ഉണ്ടാകും. ആസക്തിയിൽ നിന്ന് കാമം വരും, കാമത്തിൽ നിന്ന് ക്രോധം വരും, ക്രോധത്തിൽ നിന്ന് സ്മൃതിഭ്രംശം, ബുദ്ധിനാശം, സർവനാശം, ഓർമ്മക്കേട്, ഓർമ്മക്കുറവ്, ഓർമ്മപ്പിഴവ് എന്താണ്? ബുദ്ധിനാശം. പിന്നെ ഭൗതികതയുടെ കയറ്റിലേക്ക് വീഴുക, അതായത് സർവനാശം സംഭവിക്കുന്നത്. അതായത് തുടക്കം ഇന്ദ്രിയ വിഷയം. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് അതിനോട് ആസക്തി ഉണ്ടാകും. നമുക്ക് കൂടുതൽ, ഇപ്പൊ നമ്മൾ ഉദാഹരണം പറഞ്ഞിരുന്നു അല്ലെ, നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു വണ്ടി വിചാരിച്ചോളൂ. വലിയൊരു വണ്ടി മേടിക്കാനായിട്ട് നമുക്ക് ഭയങ്കര ആഗ്രഹം വന്നു. വേറൊരു വണ്ടി കണ്ടപ്പോ നമുക്ക് അതിനോട് ഭയങ്കര ആഗ്രഹം വന്നു. അപ്പൊ ആ വണ്ടിയെ കുറിച്ച് മാത്രം ചിന്തിക്കും. അതായത് നമ്മൾ മൊബൈൽ എടുത്തിട്ട് ബ്രൗസ് ചെയ്ത് നോക്കിക്കൊണ്ടേയിരിക്കും, ആ വണ്ടിയുടെ സ്പെസിഫിക്കേഷൻ ഒക്കെ നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമുക്ക് അതിനോട് ആസക്തി വരും. ആസക്തി വരുമ്പോ നമുക്ക് അതിനോട് എന്ത് വരും? ആസക്തിയിൽ നിന്ന് നമുക്ക് കാമം, അത് വേണം എന്നുള്ളൊരു ആഗ്രഹം വരും. പക്ഷെ അതിന്റെ വില നോക്കുമ്പോ ഭയങ്കര വിലയാണ് ആ വണ്ടിക്ക്. അപ്പൊ നമുക്ക് അതൊന്നും കിട്ടാതെ വരുമ്പോ, നമുക്ക് കിട്ടാൻ ചാൻസ് കുറഞ്ഞു വരുമ്പോ നമുക്ക് അവിടെ ക്രോധം വരും. ക്രോധത്തിൽ നിന്ന് സമ്മോഹം വരും. സമ്മോഹം എന്ന് വെച്ചാല് വ്യാമോഹം അല്ലെ? പിന്നെ നമുക്ക് എന്ത് വരും? പിന്നെ നമുക്ക് പറയേ വേണ്ട അല്ലെ? ഓർമ്മക്കുറവ് വന്നു, ബുദ്ധിനാശം വന്നു, സർവനാശം വന്നു. നമ്മ പറയില്ല കണ്ണ് കണ്ടുകൂടാന്ന് പറയും ദേഷ്യം വന്നിട്ട്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് പോകും നമ്മള്. അതാണ് ഇതിന്റെ സംഭവം എവിടെ നടക്കുന്നത്? ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിനൊക്കെ കാരണം. അപ്പൊ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാക്കാൻ സാധിക്കുന്നതാണ് നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് മനസ്സിലായത്. ഈ അധ്യായത്തിൽ, രണ്ടാമത്തെ അധ്യായത്തിൽ മെയിൻ ആയിട്ട് നമുക്ക് പറഞ്ഞ കാര്യം എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചാല് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും എന്നുള്ളത് മനസ്സിലാക്കാം. അതാണ് നമ്മള് രണ്ടാമത്തെ അധ്യായത്തിൽ ഞാൻ ഇതിന്റെ ശ്ലോകം സോർട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല, പറഞ്ഞതെന്ന് വെച്ചിട്ടായിരുന്നു. നാളെ ഒന്ന് ഓർമ്മിച്ചാൽ മതി. ഞാൻ ഇതിന്റെ ഡിവിഷൻ പറഞ്ഞുതരാം നിങ്ങൾ. അപ്പൊ കുറച്ചും കൂടി എളുപ്പം കിട്ടും. ഇപ്പൊ നമ്മള് മൂന്നാമത്തെ അധ്യായം തുടങ്ങാം. ഇന്ന് എന്തെങ്കിലും സംശയങ്ങളുണ്ട് രണ്ടാമത്തെ അധ്യായത്തിൽ ആർക്കെങ്കിലും? മാതാജി, പിന്നെ സമയമുണ്ടല്ലോ, ആ അറ്റൻഡൻസ് മാർക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ആ കട്ടുവാങ്ക ഭാഷയുടെ മുഴുവൻ ശ്രദ്ധിച്ച് കേൾക്കാൻ പറ്റില്ല. ഒന്നുകൂടി പറയൂ. ലാസ്റ്റ് പറഞ്ഞാൽ മതി പ്രഭു. അധ്യായം തുടങ്ങിയിട്ട് ഇപ്പൊ മതി. ഹരേ കൃഷ്ണ. പ്രഭുവിന്റെ പേര് ഏകാദശിക്ക് വായിക്കാൻ ഇട്ടിട്ടുണ്ട്, കണ്ടോ? ഇല്ല, കണ്ടില്ല. വായിക്കാം. വായിക്കണമായിരുന്നു. ആരാണ്? ചന്ദ്രകാന്തി മാതാജിയുടെ പേരിട്ടിട്ടില്ല അല്ലെ? ശരി. അപ്പൊ ആരെങ്കിലും ശ്ലോകം ഞാൻ തരാം കേട്ടോ. എനിക്കും വായിക്കണം. ഹരേ കൃഷ്ണ മാതാജി. ലീല മാതാജി മറ്റിൽ വായിച്ചോളൂ, ഈ ഗ്രൂപ്പിൽ വായിച്ചോളൂ. വായിക്കുന്ന ഇന്ദു മാതാജിനോട് പറഞ്ഞിട്ട് അവിടെ പേരിട കേട്ടോ. നിങ്ങൾക്കൊക്കെ ഒരധ്യായം വായിക്കല്ലോ. കൂടുതൽ നന്നായിട്ട് വായിക്കുന്നവർക്ക് അവിടെ വായിക്കും. ഇവിടെ കുറച്ചുള്ളവരെ എടുത്തിരിക്കുക. മാതാജി, എന്റെ ലെവൽ 1 11 മുതൽ 15 വരെയാണ്. പക്ഷെ അത് 1 മുതൽ 15 വരെ വേറൊരു മാതാജിയുടെ ലിസ്റ്റിനകത്ത് വന്നത്. നോക്കട്ടെ, ഞാനൊന്ന് ചാപ്റ്റർ 1 2 പ്രാവശ്യം വരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം. അല്ലല്ല, 1 മുതൽ 15 വരെ വേറൊരു മാതാജിക്ക് ഇട്ടിട്ടുണ്ട്. എനിക്ക് 11 മുതൽ 15 വരെ. അത് രണ്ടാമത്തെ സെഷനാന്ന് തോന്നുന്നു. ആദ്യത്തെ സെഷനിൽ 1 മുതൽ 15 വരെ ഞാൻ വായിക്കണം. രണ്ടാമത്തെ സെഷൻ ചാപ്റ്റർ 1 തന്നെയാ എന്റേതും. അല്ല, എനിക്കൊന്ന് 1ഉം 2ഉം കഴിഞ്ഞിട്ട് വീണ്ടും 1ലോട്ട് വരുന്നുണ്ട്. അതാണ് അങ്ങനെ ആവാനാണ് സാധ്യത. ഒന്നുകൂടി നോക്കിയിട്ട് കൺഫേം ചെയ്യാം, ഞാൻ പറഞ്ഞുതരാം. ഹരേ കൃഷ്ണ. അല്ല, നോക്കിയോ മാതാജി? നോക്കിയിട്ടൊന്നും പറയാം. 1ഉം 2ഉം കഴിഞ്ഞിട്ട് വീണ്ടും ആൾക്കാരിലോട്ട് വീണ്ടും ഒന്നും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതായിരിക്കും. ഒന്നുകൂടി നോക്കിയിട്ട് പറയാട്ടോ. നോക്കിട്ട് പറയാം. ഇന്ന് ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ നോക്കാം. ഇത്തിരി നേരം നമുക്ക് മൂന്നാമത്തെ എടുക്കാം, അല്ലെങ്കിൽ ഇതും നമുക്ക് 3 ദിവസം പോകും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 3 കർമ്മയോഗം. ഈ കർമ്മയോഗത്തിന്റെ അധ്യായത്തിലേക്ക് കടക്കാണ്. മൂന്നാമത്തെ അധ്യായം. അർജുന ഉവാച
ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധിർജനാർദ്ദന തത്കീം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? അപ്പൊ അർജുനൻ ചോദിക്കുകയാണ് ഭഗവാന്റെ അടുത്ത്, അല്ലയോ കേശവ, ജനാർദ്ദന, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ, ബുദ്ധി എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധത്തെയാണ് ഉദ്ദേശിക്കുന്ന ബുദ്ധിയോഗം. ബുദ്ധിയോഗം കാരണം ബുദ്ധിയുള്ളവരാണ് എന്ത് ചെയ്യുന്നത്? കൃഷ്ണാവബോധത്തിലേക്ക് പോകുന്നത്. കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യുന്നത് ബുദ്ധിയുള്ളവർ. അതുകൊണ്ട് ബുദ്ധിയോഗം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തെയാണ്. അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. കൃഷ്ണാവബോധം, ബുദ്ധിയോഗം അഥവാ ആത്മീയ ജ്ഞാനാർജന പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരമിതമായ ജീവിതത്തിൽ നിന്നുള്ള പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യമാണെന്ന ധാരണ അർജുനനുണ്ടായിരുന്നു. ഭഗവാനാകട്ടെ മറുപടിയായി കർമ്മയോഗത്തെ അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തെ പറ്റി 3-ാം അധ്യായത്തിൽ വിശദമായി പ്രതിപാദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണാവബോധം അല്ലെങ്കിൽ ബുദ്ധിയോഗം അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനാർജന പുരോഗതിക്കുള്ള ബുദ്ധി എന്നത് കർമ്മനിരതമായ ജീവിതത്തിൽ നിന്ന് പിൻവാങ്ങലും ഏകാന്തതയിലെ തപശ്ചര്യമാണെന്നാണ് ആര് ചിന്തിച്ചത്? അർജുനൻ വിചാരിച്ചത്. ഈ ബുദ്ധിയോഗം എന്ന് പറഞ്ഞാല് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതം, അതിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുന്നതിനാണ് ബുദ്ധിയോഗം എന്നാണ് ആര് വിചാരിക്കുന്നത്? അർജുനൻ വിചാരിക്കുന്നത്. പിന്നെ ഏകാന്തതയിലുള്ള തപശ്ചര്യ, അങ്ങനെ ഒരു ധാരണയുണ്ട്. അതുകൊണ്ടാണ് അർജുനൻ അങ്ങനെ ഒരു ചോദ്യം ഇവിടെ ചോദിക്കുന്നത്. വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധി മോഹായ സീവമേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോഹമാപ്നുയാം. ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങളാൽ അങ്ങ് എന്റെ ബുദ്ധി അമ്പരിപ്പിക്കുന്നു. എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായതെന്ന് തീർത്തു പറഞ്ഞു തരൂ. ഇവിടെ അർജുനൻ പറയാണ്, ദ്വയാർത്ഥങ്ങളുള്ള ഉപദേശങ്ങൾ, 2 തരത്തിലുള്ള ഉപദേശങ്ങൾ പോലെ, അർത്ഥങ്ങൾ വരുന്ന ഉപദേശങ്ങൾ പോലെ എന്റെ ബുദ്ധി അങ്ങ് അമ്പരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് എന്താണോ അതെനിക്ക് തീർത്തു പറഞ്ഞു തരാനാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നത്, ബുദ്ധിയോഗമാണ് നല്ലതെങ്കിൽ പിന്നെ എന്തിനാണ്, അതല്ല നല്ലത്, പിന്നെ എന്തിനാണ് എന്നെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്? അപ്പൊ 1ഉം 2ഉം ശ്ലോകങ്ങളിലെ അർജുനന്റെ ചോദ്യങ്ങളാണ്. ഇനി 9 വരെ ഭഗവാൻ അതിന് ഉത്തരം നൽകുന്നതാണ്. 3-ാമത്തെ തൊട്ട് 9-ാമത്തെ ശ്ലോകം വരെ അർജുനൻ ആ ഉത്തരം ഭഗവാൻ കൊടുക്കാണ് ചോദ്യത്തിനുള്ള. ഭഗവത്ഗീതയുടെ രഹസ്യം അറിയാൻ ഔത്സുക്യമുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി തന്റെ ചോദ്യങ്ങളിലൂടെ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുക്കുകയാണ് ഇവിടെ ആര് ചെയ്യുന്നത്? അർജുനൻ ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള ഉത്തരാണ് ഇനി ഭഗവാൻ പറയുന്നത്. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഘ ജ്ഞാനയോഗേന സാഖ്യേന കർമ്മയോഗേന യോഗിനാം. ഭഗവാൻ പറഞ്ഞു, പാപരഹിതനായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഉപഭോഗങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നതെന്ന് ഞാൻ മുൻപ് പറഞ്ഞുവല്ലോ. അപ്പൊ എന്താണ് പറഞ്ഞത്? തത്വജ്ഞാനപരമായ അനുഭവമാത്രമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവര്, ഒന്ന് തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായിട്ടുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്നവരും, 2ാമത്തെ കൂട്ടർ എങ്ങനെയാണ്? ഭക്തിപൂർവ്വം ഭഗവത് സേവനം അനുഷ്ഠിക്കുന്നവര്. അങ്ങനെ 2 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അതായത് സാഖ്യയോഗത്തിലുണ്ട് അപകൃത പഠനം നടത്തിയിട്ട് ഊഹാപോഹങ്ങളൊക്കെ നടത്തി അനുഭവപരമായിട്ടുള്ള തത്വജ്ഞാനപരമായിട്ടും അനുഭവമാത്രമായിട്ടുള്ള ഊഹാപോഹങ്ങളൊക്കെ നടത്തുന്നവർ 1ാമത്തെ കൂട്ടര്. 2ാമത്തെ കൂട്ടര് ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കുന്നവർ. അങ്ങനെ 2 കൂട്ടരാണ് സാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത്. അധ്യായം ഈ 2ാം അധ്യായത്തിൽ 9-ാം ശ്ലോകത്തിലായിരിക്കും 2 വിധം യോഗങ്ങളെ പറ്റി ഭഗവാൻ വിവരിക്കുകയുണ്ടായി. 39-ാം ശ്ലോകത്തില് 2 വിധം യോഗങ്ങളെ പറ്റി ഭഗവാൻ വിവരിക്കുകയുണ്ടായി. സാഖ്യയോഗം, കർമ്മയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്നിവയെ പറ്റി ഇവിടെ കൂടുതൽ വിശദീകരിക്കുന്നു. അപ്പൊ 2ാമത്തെ അധ്യായത്തില് 39-ാമത്തെ ശ്ലോകത്തില് 2 വിധം യോഗങ്ങളെ പറ്റി ഭഗവാൻ പറയുന്നുണ്ടായിരുന്നു. 39-ാമത്തെ ശ്ലോകത്തില് സാഖ്യയോഗം, അതെ 39-ാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്നുണ്ട് അല്ലെ. ഭക്തിയോഗത്തെ ഭഗവാൻ പറയണത് എന്താണ് പറയണത്?
ഭഗവാൻ കൃഷ്ണന്റെ സാഖ്യ സിദ്ധാന്തം ഭാഗവതത്തിൽ വിവരിച്ചിട്ടുള്ള കപിലദേവന്റെ സാഖ്യ സിദ്ധാന്തവും ഒന്ന് തന്നെയാണ്. രണ്ടും ഭക്തിയോഗമാണ്. അതുകൊണ്ടാണ് ബുദ്ധി കുറഞ്ഞവരെ സാഖ്യയോഗത്തെയും ഭക്തിയോഗത്തെയും വ്യത്യസ്തങ്ങളായി കാണൂ എന്ന് കൃഷ്ണൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ടാണ് ബുദ്ധി കുറഞ്ഞവരെ സാഖ്യയോഗത്തെയും ഭക്തിയോഗത്തെയും വ്യത്യസ്തങ്ങളായി കാണും. ബുദ്ധി കുറഞ്ഞവരാണ് സാഖ്യയോഗവും ഭക്തിയോഗവും വേറെ വേറെ കാണുന്നതെന്ന് ഭഗവാൻ പറയുന്നത്. സാഖ്യയോഗ പൃഥക് പാല പ്രവതന്തീന പണ്ഡിത എന്നാ പറയുന്നത്. അതായത് നാസ്തിക സാഖ്യ സിദ്ധാന്തത്തിന് ഭക്തിയോഗത്തോട് ബന്ധമില്ല എന്നിരിക്കലും അതിനെക്കുറിച്ചാണ് ഭഗവത്ഗീത പറയുന്നതെന്ന് അല്പബുദ്ധികൾ അവകാശപ്പെടുന്നു. അപ്പൊ സാഖ്യയോഗവും ബുദ്ധിയോഗവും എന്ത് തന്നെയാണ്? ബുദ്ധി കുറഞ്ഞവരാണ് സാഖ്യയോഗത്തെയും ഭക്തിയോഗത്തെയും വ്യത്യസ്തങ്ങളായിട്ട് കാണുന്നതെന്ന് പറയണം. അപ്പോൾ സാഖ്യയോഗം, കർമ്മയോഗം അല്ലെങ്കിൽ ബുദ്ധിയോഗം എന്നിവയെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നു. ന കർമ്മണ മനാരംഭ നൈഷ്കർമ്മ്യം പുരുഷോഷ്ണുതേ നച്ച സന്യാസനാദേവ സിദ്ധിയും സമതി ഗച്ഛതി. കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നില്ല. സന്യാസം കൊണ്ട് ഒരാൾക്ക് പൂർണ്ണത നേടാനും സാധിക്കില്ല. അപ്പൊ കർമ്മം ചെയ്യാതിരുന്നത് കൊണ്ട് ഒരാൾക്ക് എന്ത് സാധിക്കില്ല? കർമ്മത്തിന്റെ ഫലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്, മുക്തനാകാനായിട്ട് സാധിക്കില്ല. അത് മാത്രമല്ല, സന്യാസം കൊണ്ട് ഒരാൾക്ക് എന്തും സാധിക്കില്ല? പൂർണ്ണത നേടാനും സാധിക്കില്ല. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണ തുല്യനാവാമെന്ന ചില തത്വചിന്തകന്മാരുടെ അഭിപ്രായം ഭഗവാൻ കൃഷ്ണൻ അംഗീകരിക്കുന്നില്ല. തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിട്ട് വേണം സന്യാസം സ്വീകരിക്കാൻ. അപ്പൊ സന്യാസം സ്വീകരിക്കുക അതുവരെ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് എന്ത് സാധിക്കില്ല? പെട്ടെന്ന് നാരായണ തുല്യമാവാന്ന് പറയുന്നത് ആരംഗീകരിക്കില്ല? ഭഗവാൻ അംഗീകരിക്കുന്നില്ല. നമ്മള് ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പെട്ടെന്ന് പിന്മാറി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമുക്ക് സന്യാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും എന്തിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും? നമ്മുടെ കാര്യങ്ങളെ കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും എങ്ങനെ വേണം? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി ശുദ്ധനായിട്ട് വേണം എന്ത് സ്വീകരിക്കാൻ? സന്യാസം സ്വീകരിക്കാനായിട്ട്. നമ്മളൊരു സിനിമ ഉണ്ടായിരുന്നു അല്ലെ, ഓർമ്മയുണ്ടോ? ശ്രീനിവാസന്റെ ഒരു സിനിമ, ചിന്താവിഷ്ടയായ ശ്യാമള അല്ലെ? അതേപോലെ ആയിത്തീരും നമ്മള്. കാരണം നമ്മൾ എന്താണ്, നമ്മുടെ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നമ്മൾ സന്യാസത്തിൽ പോയാലും നമ്മൾ എന്ത് ചിന്തിച്ചുകൊണ്ടിരിക്കും? കുടുംബത്തെ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയല്ല സന്യാസം ചെയ്യേണ്ടത്. എങ്ങനെയാണ്? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി ശുദ്ധനായിട്ട് വേണം എന്ത് ചെയ്യാൻ? സന്യാസം സ്വീകരിക്കാനായിട്ട്. നഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠത്യ കർമ്മകൃത് കാര്യത്തെ ഹവ്യച കർമ്മ സർവ പ്രകൃതി ജൈർഗുണൈഹി. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും എന്ത് ചെയ്യണം? കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. കർമ്മം ചെയ്യാതിരിക്കാൻ ആർക്കും സാധിക്കില്ല. ആർക്കും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ആർക്കും സാധിക്കില്ല. അതെങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുള്ളവാകുന്ന വാസനകൾക്കനുസരിച്ച്. അപ്പൊ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളില് ഏതെങ്കിലും ഒന്ന് നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ടാവും. അതനുസരിച്ച് നമ്മുടെ സ്വഭാവം വരും, നമ്മുടെ പ്രവർത്തികൾ വരും. അതിനനുസരിച്ചാണ് അപ്പൊ നമ്മുടെ പ്രവർത്തികൾ, കർമ്മം വരുന്നത്. അപ്പൊ അതനുസരിച്ച് നമ്മൾ ആ കർമ്മം ചെയ്യണം. കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് ആർക്കും ഒരു നിമിഷം പോലും സാധിക്കില്ല. ശരീരസ്ഥനെങ്കിലും അല്ലെങ്കിലും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. അപ്പൊ ശരീരസ്ഥനാണെങ്കിലും അല്ലെങ്കിലും ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും? പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് കൃഷ്ണാവബോധപരമായ സത്കർമ്മത്തിൽ ഏർപ്പെടാത്ത പക്ഷം ആത്മാവ് മായാശക്തിയാൽ പ്രേരിതനായി പ്രവർത്തനങ്ങളിൽ മുഴുകിയേക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഭഗവത് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതല്ലെങ്കിലോ മായാശക്തിയാൽ പ്രേരിതനായിട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നമ്മൾ മുഴുകിക്കൊണ്ടേയിരിക്കും. അപ്പൊ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത് ജീവാത്മാവിന്റെ സ്വഭാവമാണ്. അപ്പൊ അത് കൃഷ്ണാവബോധത്തില് വന്നു കഴിഞ്ഞാലോ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? ഭഗവത് സേവനത്തിനായിട്ട് നമ്മൾ പ്രവർത്തിക്കും. നമുക്ക് സാക്ഷാത്കാരത്തിലേക്കുള്ള വഴി തെളിയിക്കും. അതല്ലെങ്കിൽ നമ്മൾ എന്താണ്? മായാശക്തിയുടെ പ്രേരണ കൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കും. അപ്പൊ വീണ്ടും നമ്മൾ എന്ത് വേണ്ടി വരും? ഈ ഭൗതിക ലോകത്തില് ജന്മം എടുക്കേണ്ടതായിട്ട് വരും. കർമ്മേന്ദ്രിയാണി സംയമ്യ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരാസ ഉച്യത്തെ. കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലും വിഷയങ്ങളിൽ മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നവൻ സ്വയം ഭ്രമിപ്പിക്കുകയാണ്. കപട നാട്യക്കാരൻ എന്നാണ് അയാളെ പറയേണ്ടത്. ഹരേ കൃഷ്ണ.
കർമ്മേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ ഇപ്പൊ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിച്ചു എന്ന് വിചാരിക്കും. പക്ഷെ എന്നിട്ടും നമ്മളെ വിഷയങ്ങളില് മനസ്സിനെ വ്യാപരിച്ചു കൊണ്ടിരിക്കണം, നമ്മുടെ മനസ്സുകൊണ്ട്. അപ്പൊ പുറത്തേക്ക് നമ്മൾ എന്ത് കാണിക്കാണ്? നമ്മൾ ഇന്ദ്രിയങ്ങൾ മുഴുവൻ നിയന്ത്രിച്ച വ്യക്തിയായിട്ട് നമ്മൾ കാണിക്കാണ്. പക്ഷെ ഉള്ളിൽ നമ്മൾ എങ്ങനെയാണ്? മനസ്സുകൊണ്ട് നമ്മൾ വിഷയങ്ങളിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. മനസ്സുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങളെ കുറിച്ച് ഉള്ളിൽ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവരാരാണ്? കപട നാട്യക്കാരനാണ്. വെറുതെ മുന്നില് അഭിനയിക്കുന്നവരാണ് അവര്. യോഗി എന്ന് നടിക്കുകയും വാസ്തവത്തിൽ വിഷയസുഖങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്നത് കടുത്ത വഞ്ചനയാണ്. അപ്പൊ പുറമേക്ക് അയാൾ എങ്ങനെയാണ്? രൂപം കൊണ്ടായിരിക്കും, ചിലപ്പോ സന്യാസി ആയിരിക്കും, യോഗി ആയിരിക്കാം രൂപം കൊണ്ട്. പക്ഷെ ഉള്ളുകൊണ്ട് അയാൾ എങ്ങനെയാണ്? വിഷയസുഖങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. അതായത് ഇന്ദ്രിയ സുഖങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അയാള് കടുത്ത വഞ്ചകനാണ്, വഞ്ചനയാണ് അയാള് ചെയ്യുന്നത്. മാധവി, സാധാരണ ജനങ്ങൾക്കും ഈ ഒരു പ്രശ്നം വരുന്നില്ലേ? നമ്മുടെ മനസ്സിൽ ചെറിയ ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ നിർബന്ധമായിട്ട് ഉപേക്ഷിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അതിൽ വ്യാപരിക്കാറില്ലേ? വരും മാതാജി, വരും. പക്ഷെ നമുക്കത് പ്രാക്ടീസ് ചെയ്ത് കുറെ നാൾ കഴിയുമ്പോൾ നമുക്കതിന് മാറ്റം വരും. എല്ലാവർക്കും വരും മാതാജി, അത് വരും, അതിന് സംശയം വരും. ശരി. യസ്യേന്ദ്രിയാണി മനസാ നിയമ്യാരാഭതേ അർജുന കർമ്മേന്ദ്രിയൈ കർമ്മയോഗം അസക്താശ വിശിഷ്യതേ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പൊ മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ആത്മാർത്ഥതയുള്ള ഒരു വ്യക്തി പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളെ നമുക്ക് എന്ത് പറയാം? അത്യുത്തമനായ വ്യക്തി എന്ന് പറയാം. അതായത് പ്രവർത്തന നിരതമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ മനസ്സിനാൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് എന്തിലേക്ക് ഉപയോഗിക്കുകയാണത്? കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടാണെങ്കിൽ, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട കർമ്മങ്ങളില് ഏർപ്പെടുകയാണെങ്കിൽ അയാളെ നമുക്ക് എന്ത് പറയാം? ഉത്തമനായ വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കും. പൊള്ളയായ ആത്മീയവാദം കൊണ്ട് നിഷ്കളങ്കരായ പൊതുജനങ്ങളെ കബളിപ്പിക്കുന്നവനേക്കാൾ ഭേദപ്പെട്ടവൻ ധ്യാനാദികളെ ഒരു ജീവനോപായം മാത്രമായി കരുതി കപടവേഷധാരിയായ ഒരാളെക്കാൾ എത്രയോ നല്ലവനാണ് മനസാക്ഷിയോടെ തെരുവ് തൂക്കുന്ന തൂപ്പുകാരൻ. അപ്പോ നമ്മൾ ഈ കപട വേഷത്തിൽ ചെയ്യുന്ന പ്രവർത്തികൾ ധ്യാനിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ ഫുള്ള് നമ്മൾ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വ്യക്തികൾ. അപ്പൊ അതങ്ങനെ മറ്റുള്ളവരെ കബളിപ്പിക്കുന്നവനേക്കാളും നല്ലതാണ് എന്ത്? മനസാക്ഷിയോടെ തെരുവ് തൂക്കുന്ന ഒരു തൂപ്പുകാരൻ എന്നാണ് പറഞ്ഞത്. അത്രയും താഴ്ന്ന ലെവലിലാണ് ആര്? ഈ കപടവേഷധാരിയായിട്ടുള്ള ധ്യാനിക്കുന്നവരെ കുറിച്ച് പറയുന്നത്. നിയതം നിരുകർമ്മത്വം നിയതം കുരുകർമ്മത്വം കർമാജ്യായോ ഹ്യകർമ്മണഃ ശരീരായാത്രാപീചതേ ന പ്രസിദ്ധ്യേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ ആർക്കും സാധ്യമല്ല. നമ്മൾ എന്ത് ചെയ്യണം? നിനക്ക് വിധിക്കപ്പെട്ട കർമ്മം നീ അനുഷ്ഠിക്കുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. ചെയ്യാതിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം നമ്മൾ എന്താണ്? കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യാതെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? സ്വന്തം ശരീരം നിലനിർത്താനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ കർമ്മം ചെയ്തേ പറ്റൂ. നമ്മൾ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യണം എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ജീവനും ശരീരവും നിലനിർത്താൻ ഏതൊരാളും കർമ്മം ചെയ്യുക തന്നെ വേണം. ഭൗതിക പ്രവണതകളെ ശുദ്ധീകരിക്കാതെ തന്നിഷ്ടപ്രകാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല കർമ്മം. അപ്പൊ നമുക്ക് കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. കർമ്മം ചെയ്തേ പറ്റൂ. കാരണം ശരീരം നിലനിർത്താനും ജീവൻ നിലനിർത്താനും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? കർമ്മം ചെയ്തിരിക്കണം. അപ്പൊ ഭൗതിക പ്രവണതകൾ ശുദ്ധീകരിക്കാതെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് എന്ത് നിർത്താൻ പറ്റില്ല? കർമ്മം ചെയ്യുന്നത് നിർത്താനായിട്ട് സാധിക്കില്ല. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോയം കർമ്മബന്ധനഃ തഥർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഘാസമാചരഃ. ഇനി ആ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായി ഇരിക്കാൻ സാധിക്കും. അപ്പൊ കർമ്മം ചെയ്യണം. അത് വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് അനുഷ്ഠിക്കേണ്ടത്. അതല്ലെങ്കിൽ അത് മനുഷ്യനെ ഈ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങള് ഭഗവാന്റെ സംതൃപ്തിക്കായിട്ട് നിർവഹിക്കണം. നീ നിന്റെ കർമ്മം ചെയ്യണം. ആ നിർദ്ദിഷ്ട കർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്?
എന്റെ സംതൃപ്തിക്കായിട്ടാണ് നീ നിർവഹിക്കേണ്ടത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിനക്കെന്നും ബദ്ധമുക്തനായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഈ ഭൗതിക ലോകത്തിൽ നിനക്ക് ബന്ധനം ഉണ്ടാകില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. യജ്ഞം എന്നാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ യാഗാനുഷ്ഠാനം എന്നർത്ഥം. അപ്പൊ യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ എന്നാണ് അർത്ഥമാക്കുന്നത്. എല്ലാ യജ്ഞങ്ങളും ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള. അപ്പൊ എല്ലാ യജ്ഞങ്ങളും ആരുടെ സംതൃപ്തിക്ക് വേണ്ടിയാണ് നടത്തുന്നത്? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയാണ് നടത്തപ്പെടുന്നത്. 10 തൊട്ട് നാളേക്ക് എടുക്കാം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ടാവില്ല അല്ലെ? ചിലപ്പോ ഇന്ന് വന്നിട്ടുണ്ടാവില്ലല്ലോ. ഇട്ടിട്ടുണ്ട് മാതാജി, എടുത്തിട്ടുണ്ടോ? ക്വസ്റ്റ്യൻസ് ഉണ്ട് മാതാജി. മൂന്നാമത്തെ എടുത്തത് വന്നിട്ടുണ്ടോ? എടുത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടോ? നമ്മളെ 3-ാമത്തെ അധ്യായത്തിലെ ക്വസ്റ്റ്യൻസ് ആണ് മാതാജി. 3 ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് മാതാജി. എടുത്തല്ലോ ഒന്നുണ്ട് അല്ലെ? ഇപ്പൊ നോക്കാം. മൂന്നാം അധ്യായത്തിൽ ഭഗവാൻ വിശദമായി പ്രതിപാദിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? ബുദ്ധിയോഗം. കർമ്മയോഗം. സന്യാസം സ്വീകരിക്കണമെങ്കിൽ എന്ത് വേണമെന്നാണ് ഭഗവാൻ പറയുന്നത്? തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിറവേറ്റി സംശുദ്ധനായിരിക്കും. വേണം എന്ത് ചെയ്യാനായിട്ട്? സന്യാസം സ്വീകരിക്കാനായിട്ട് അല്ലെ? വിധിക്കപ്പെട്ട കർമ്മം. അപ്പൊ കർമ്മം എങ്ങനെ ചെയ്യണമെന്നാണ് ഭഗവാൻ പറഞ്ഞത്? വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയില് അനുഷ്ഠിക്കേണ്ടതാണ്. ഭഗവാന് വേണ്ടിയിട്ടുള്ള യജ്ഞം, വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം എന്ന നിലയിലാണ് കർമ്മം അനുഷ്ഠിക്കേണ്ടത്. 3 എടുത്തിട്ടുള്ളൂ അല്ലെ നമ്മളിന്ന്? നാലാമത്തെ പറയാം മാതാജി, അതെല്ലാവർക്കും അറിയും. കലിയുഗത്തില് പറഞ്ഞിരിക്കുന്ന യജ്ഞം അല്ലെ? നാമം ജപിക്കുക, സങ്കീർത്തനം. കലിയുഗത്തില് പറഞ്ഞിരിക്കുന്ന യജ്ഞം നാമസങ്കീർത്തനം. നാമസങ്കീർത്തനം.